ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിനീതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാ ദിശഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗ്രജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കിടക്കാം അല്ലെ. ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ ക്വസ്റ്റ്യൻ ആൻസർ? 16ഉം 17ഉം. കൃഷ്ണ എഴുതിട്ടില്ലേ? എഴുതിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ട്, ഞാൻ വായിക്കാം. 16 വായിച്ചോളൂ. 16 അല്ലേ? ആദ്യം 16ലെ മന്ത്രം തന്നെയല്ലേ ചോദിക്കുന്നത്? എന്താ 16ലെ മന്ത്രം? മന്ത്രത്തിന്റെ വിശദീകരിക്കല് അല്ലെ? സൗണ്ട് ഓർക്കിനെ പറയും. അതായത് ആരെ പറയുന്ന വെച്ചാൽ ഒരാള് പറയാ, അവര് ഇത്തിരി ശബ്ദത്തിൽ പറയാ. ആരാ പറയണത്? എല്ലാവരും കൂടി പറയുമ്പോ പ്രഭുജി യൂട്യൂബിൽ കാണുമ്പോ അത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. എല്ലാവരും കൂടി ഒരാൾ പറയാനെങ്കിൽ ഉപകാരം. അതന്നെ പറഞ്ഞു. ആരെങ്കിലും ഒരാള് പറയാ, ഒരാൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അടുത്ത ആള് പറയാ. അല്ല നമ്മ അതിന്റെ ഇടയ്ക്ക് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഡിസ്റ്റർബ് ആവും. ഒരാൾ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഒരാൾ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്തെങ്കിലും പോയിന്റ് അതിൽ സംശയങ്ങളുണ്ട് ആഡ് ചെയ്യണം, അതെല്ലാം ഡിലീഷൻ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ പോയിന്റ്സ് ഉണ്ടെന്ന് വെച്ചാൽ ഒരാൾ പറയുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പറയാം. അതെ. അപ്പൊ ആരാ പറയുന്നത്?
ഒരാൾ പറ, ആരാ പറയാൻ? ആര് പറയാന്ന് പറഞ്ഞായിരുന്നു പ്രഭുജി. ഞാൻ പറയാം. ഓക്കെ രത്നകുമാരി മാഡം. രത്നകുമാരി മാതാജി കേട്ടാ. ഹരേ കൃഷ്ണ. ഓക്കെ. മന്ത്രം 16 വിശദീകരിക്കുക. ആ കുശന്യ കർഷേയമ സൂര്യ പ്രജാപത്യ വ്യൂഹ രശ്മിൻ സമൂഹ തേജോ യദ്ദേ രൂപം കല്യാണതമം തത്തേ പശ്യാമിയോ സാവധൗ പുരുഷ സോ ഹമസ്മി. വിവർത്തനം. പ്രഭോ, ആദിദാർശനിക, പ്രപഞ്ചരക്ഷക, സർവനിയമ തത്വമേ, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിനു വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കാരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അത് കറക്റ്റ് 16 അതേ മന്ത്രവും അതുപോലെ തന്നെ അതിന്റെ അർത്ഥം. വേറൊന്നും അതിൽ ആഡ് ചെയ്യാനോ കുറയ്ക്കാനോ കൂട്ടാനോ ഇല്ല അതിൽ. ക്ലിയറാ? അടുത്തത് ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒരുപോലെയാണ്. അതില് ഗുണപരമായി എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. ഭഗവാൻ അതായത് പറയൂ. ഭഗവാനും ജീവജാലങ്ങളും ഇതുപോലെയാണ്. ആ, ഭഗവാന് ജീവജാലം ഗുണപരമായി ഒരേപോലെയാണ്. എന്നാൽ മാത്രം അളവിൽ ഭഗവാൻ അനന്തനും ജീവൻ ആത്മാവ്. അത് ഡാഷ് ഇട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ? അത് ക്വസ്റ്റ്യൻ ആണല്ലോ. സോറി. എഴുതിയാ മതി. ഭഗവാനും ജീവജാലങ്ങളും ജീവജാലങ്ങളും ഗുണപരമായി ഒരേപോലെയാണ്. ഓക്കെ, ഗുണപരമായി. ഓക്കെ, ഗുണപരമായി. അടുത്തത് ഭഗവാൻ താമസിക്കുന്ന ആധ്യാത്മിക ലോകത്തിന്റെ പേരെന്ത്? ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം. ഓക്കെ, കഴിഞ്ഞു. അടുത്തത് ബ്രഹ്മസംഹിത 5:29 പ്രസ്താവിച്ചിരിക്കുന്നത് എന്ത്? കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസ്സരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. കാണുന്ന സ്ലൈഡ് തന്നെ ഡയറക്റ്റ്. കൽപ്പവൃക്ഷങ്ങളെ ചുറ്റപ്പെട്ട ചിന്തകളാകുന്ന ഗ്രഹങ്ങളിൽ സർവാഭീഷ്ടങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസ്കാരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളെ സേവിക്കപ്പെട്ടുകൊണ്ട് പരിലസിക്കുന്ന ആദ്യപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഇത് ബ്രഹ്മസംഹിതയിലെ 5:29 ശ്ലോകമാണ്. അടുത്തത് ഭഗവത് സന്ദർഭത്തിൽ ശ്രീലജീവ ഗോസ്വാമി എഴുതുന്നത് എന്താണ്? നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനുമാണ്. സ്ലൈഡിൽ എടുക്കുന്നത് തന്നെ നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയഗോചരങ്ങളില്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനുമാണ്. ഓക്കെ, അടുത്തത് ഭഗവാൻ എന്ന വാക്കുകളുടെ അർത്ഥം. ഭ എന്നത് 2 തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തേത് സർവപാലകൻ, രണ്ടാമത്തേത് രക്ഷകൻ അഥവാ സൃഷ്ടികർത്താവ്. അടുത്തത് ഗ, മാർഗദർശകൻ. അടുത്തത് വാൻ, എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലും വസിക്കുന്നു എന്നതാണ് വാൻ എന്ന അക്ഷരഗണത്തിന്റെ താല്പര്യം. ഭഗവാനിലാണ് നമ്മളെല്ലാവരും. വാൻ. പിന്നെ ബ എന്ന് പറഞ്ഞ് ഭരിക്കുന്നവൻ അല്ലെങ്കിൽ സംരക്ഷകൻ ഇതൊക്കെ വരും. ഗ എന്ന് പറഞ്ഞ് നയിക്കുന്നവൻ. ഓക്കെ, പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഭഗവാന്റെ ഉള്ളിലാണ് ഉള്ളത്, ഈ ഗുണങ്ങൾ ഉള്ളവർ. ഓക്കെ, അടുത്തത് ഭഗവാന്റെ പുരുഷ വിസ്തരങ്ങൾ ഏതെല്ലാം? അവർ ചെയ്യുന്നത് എന്താണ്? ക്ഷീരോദായക വിഷ്ണു, ഗർഭോദായക വിഷ്ണു, കാരണോദായക വിഷ്ണു, 3 പേരാണ് ഭഗവാന്റെ പുരുഷ വിസ്തരങ്ങൾ. അതില് ക്ഷീരോദായക വിഷ്ണു സർവവ്യാപിയായ പരമാത്മാവായി എല്ലാ പ്രപഞ്ചങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. പരമാത്മാവ് എന്നറിയപ്പെടുന്നു. അടുത്തത് ഗർഭോദായക വിഷ്ണു എല്ലാ പ്രപഞ്ചങ്ങളിലും പ്രവേശിച്ച് അവയിൽ ഓരോന്നിലും വൈവിധ്യങ്ങൾ സൃഷ്ടിക്കുന്നു.
3 കാരണോദായക വിഷ്ണു മഹത് തത്വ എന്നറിയപ്പെടുന്ന സമ്പൂർണ്ണ ഭൗതിക ഊർജത്തെ സൃഷ്ടിക്കുന്നു. ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുന്നു. ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുന്നു. ഉം. അത് കഴിഞ്ഞു. ആ ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞു. ഉം. അടുത്തത് എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ ഇടയായത്? ഉം. ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. സ്ലൈഡിൽ എടുക്കുന്നത് ജീവസത്ത ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. അവരിൽ ചിലർ നാഥന്മാരും ഭഗവാൻ അനുകരിക്കാൻ ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. അടുത്തത് ഏത് തത്വം മനസ്സിലാക്കുമ്പോഴാണ് ഒരുവൻ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങുന്നത്? പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തിപുരസ്സരം സേവിക്കാൻ തുടങ്ങുന്നു. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെ പ്രഭവസ്ഥാനം ഭഗവാനാകിയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവ സ്ഥാനമാണ്. അതായത് ബ്രഹ്മവും പരമാത്മാവിന്റെ ഇത് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഈ തത്വം മനസ്സിലാക്കുന്ന ഒരുവൻ ഭഗവാനെ ഭക്തി പരസ്പരം സേവിക്കാൻ തുടങ്ങുന്നു. ഓക്കെ. അടുത്തത് പുരുഷൻ എന്ന വാക്കിന്റെ അർത്ഥം ആത്യന്തികമായ പരിപാലകൻ. ആത്യന്തികമായ പരിപാലകൻ. ഓക്കെ. അടുത്തത് മന്ത്രം ഇത് കഴിഞ്ഞു. അടുത്തത് മന്ത്രം 17 ആണ്. 17 ആരെങ്കിലും പറയുന്നുണ്ട്? ആരെങ്കിലും 17? പറയാം. ഒരാൾ പറഞ്ഞു. മന്ദാജി പറഞ്ഞു കഴിഞ്ഞില്ല. വായു അനില അമൃതം അതേതം. ലക്ഷ്മി മാതാജിയുടെ സൗണ്ട് വളരെ കുറവാ. ഇത്തിരി ഉറക്കനെ പറയണം, ശബ്ദം കൂട്ടി പറയണം, അല്ലെങ്കിൽ മൈക്കിന്റെ അടുത്തെന്ന് പറയണം. വായു അനില അമൃതം അതേതം ഭസ്മാന്തം ശരീരം ഓം കൃതസ്മര കൃതസ്മര. ഈ ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് അത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. അതൊരു ശബ്ദത്തിൽ പറയണം കേട്ടോ. മാതാജി പറഞ്ഞത് വളരെ സൗണ്ട് കേൾക്കാണ്, ശബ്ദം കുറവാണ് ഇപ്പോഴും. ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് അത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. ഓക്കെ. അടുത്തത് ഭഗവത്ഗീത 2:20 വ്യക്തമാക്കുക. ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത 2:20 പറയുന്നു. ഭൗതിക ശരീരം ഒരു വസ്ത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായി നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത 2:20 പറയുന്നു. മാതാജി പറഞ്ഞിട്ട് ഞാൻ പറയും, അതിന്റെ ഇടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്റ്റർബ് ആവും. പറയുന്നു. അടുത്തത് ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയകൾ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ശ്രവണ, കീർത്തന, സ്മരണ, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അടുത്തത് 4ാമത്തെ ഭഗവത്ഗീത 8:6 പറയുന്നത്, ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണോ ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കുന്നു. സ്മരിക്കുന്നത് മരണശേഷവും അവന് നിശ്ചയമായും അത് ലഭിക്കും. അത്ര എഴുതിക്കൂ. അത്ര മതി. മരണസമയത്ത് എന്തിനാണ് സ്മരിക്കുന്നത്, അടുത്ത ജന്മത്തിൽ ആ ഭാവത്തെ അവൻ പ്രാപിക്കും. അതെ. അതെ. അടുത്തത് ഭഗവത്ഗീത 2:15 പരീക്ഷിത്, ഭാഗവതം 2:15 പരീക്ഷിത് മഹാരാജാവ് ചോദ്യം എന്തായിരുന്നു? ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് ഓർക്കേണ്ടത്, അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? ഒരു മനുഷ്യൻ തന്റെ മരണസമയത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്?
അതായത് മരണാസന്നമായ സമയത്ത് മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. എന്തിനാണ് സ്മരിക്കേണ്ടത്, എന്തിനാണ് കേൾക്കേണ്ടത്, എന്തിനാണ് ആരാധിക്കേണ്ടത്, എന്തിനാണ് ഉപേക്ഷിക്കേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാണ്. അറ്റ്ലീസ്റ്റ് സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ അനുഷ്ഠിക്കുക. അടുത്തത് എഴുതിയിട്ടില്ല. ഈശോപനിഷത്തിലൂടെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? നമ്മെ പ്രേരിപ്പിക്കുന്നത് അതറിയില്ല. അറിയുന്നില്ല. ഈശോപനിഷത്തിലൂടെ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? വേറെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടത്? ഹരേ കൃഷ്ണ പ്രഭുജി. സ്വാർത്ഥരഹിതമായ പ്രവർത്തനങ്ങളിലേക്കും ആത്മബോധത്തിലേക്കും ദൈവിക കേന്ദ്രിതമായ ശാന്തമായ ജീവിതത്തിലേക്കും പ്രചോദിപ്പിക്കുന്നു. അതായത് സ്വാർത്ഥരഹിതമായ പ്രവർത്തനത്തിലേക്കും ആത്മബോധത്തിലേക്കും ദൈവിക കേന്ദ്രീതമായ ശാന്തമായ ജീവിതത്തിലേക്കും പ്രചോദിപ്പിക്കുന്നു. അതായത് ഈശ്വരന്റേതാണെന്ന ബോധം നമ്മുടെ ഉള്ളിൽ വരുത്തും. പ്രഭുജി, ഭഗവത് പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. അത് മതിയാവുമായിരിക്കുമോ? അത് മതി. കുറച്ച് ശരിക്കും അതാണ് ബേസിക് ആയിട്ടുള്ള പോയിന്റ്. അതാണ്. പിന്നെ അതിൽ കൂടെ പറഞ്ഞ പോയിന്റ് ഭൗതികമായിട്ടുള്ള ആസ്വാദനത്തിന്റെ പിന്നാലെ പോകാതെയും മനുഷ്യന്റെ പരമമായ ലക്ഷ്യം ഭഗവാൻ എന്നറിയുകയും ഒന്നും കൂടി നമുക്ക് എഴുതാം. അല്ലെങ്കിൽ നമുക്ക് നമ്മളെല്ലാവരും ഭഗവാനിലേക്ക് അടുപ്പിക്കുക. അതാണ് ഈശ്വര ചെയ്യുന്നത്, പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യന്റെ പരമമായ ലക്ഷ്യം ഭഗവാനാണ്. മനുഷ്യന്റെ പരമമായ ലക്ഷ്യം ഭഗവാനാണ്. അത് ഒരു പോയിന്റ്. ശക്തിയില്ലാത്ത ആത്മജ്ഞാനത്തിലേക്ക് ഉണർത്തല്, അജ്ഞാനത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക്, മരണഭയത്തിൽ നിന്ന് മോചനം, ഭക്തിയും ജ്ഞാനവും ഏകീകരിക്കല്, അതൊക്കെ വരുന്നില്ലേ ഹരേ കൃഷ്ണ പ്രഭുജി? ലാസ്റ്റ് ഭാഗത്തുണ്ട് പ്രഭുജി, ഷോർട്ട് ആയിട്ട് 125-ാമത്തെ പേജിൽ തൊട്ടുമേ. ഷോർട്ടായിട്ട് എഴുതുമ്പോ നമ്മ ഇങ്ങനെ പറയാ, ഭഗവാനിലേക്ക് അടുപ്പിക്കുക. അതെ അതെ. ഒരു നിമിഷം പോലും പാഴാകാതെ ഭഗവാന്റെ പ്രതീകങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ഓക്കെ, ഇതിലുണ്ടോ നോക്കട്ടെ. ഇതിൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് ഉണ്ടാവും. ഉണ്ട് പ്രഭുജി, ലാസ്റ്റ് സ്ലൈഡിലുണ്ടല്ലേ? അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി മാതാജി പേജ് നമ്പർ ഒന്ന് പറഞ്ഞുതരോ? 125. അതിന്റെ 2ാമത്തെ പാരഗ്രാഫ്, ലാസ്റ്റ് ഭാഗം. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. പരിച്ഛന്നത ബലം മൃത്യുമൂർത്തി അവന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഭഗവത് സേവനം പരിശീലിക്കുക. അതുപോലെ തന്നെ എന്തായാലും മെയിൻ ആയിട്ട് നമ്മൾ ആ പോയിന്റ് പറയേണ്ടത് ഇത്രയുള്ളൂ. എന്താ, ഭൗതിക നേട്ടങ്ങളും ശരീരാസ്വാദനത്തിന് പിന്നാലെ പോകാതെ, ഭൗതിക നേട്ടങ്ങളിലെ പിന്നാലെ പോകാതെ മനുഷ്യ ജീവിതത്തിന്റെ പരമ ലക്ഷ്യം ഭഗവാനെ അറിയുക. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഭഗവാനിലേക്ക് നമ്മൾ അടുപ്പിക്കുക. മരണത്തിന് മുന്നും ഭക്തിയുടെ സേവനം നമ്മള് പുനഃസ്ഥാപിക്കുക. അധ്യാത്മ ലോകത്തിലേക്ക് തിരിച്ചു പോവുക. ഇതൊക്കെയാണ് ഈ ഈശാവാസ്യോപനിഷത്ത് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നാലും കുഴപ്പമൊന്നുമില്ല. മെയിൻ ആയിട്ട് നമ്മളോട് പറയുന്നത് സിമ്പിൾ ഒറ്റ ലൈനിൽ എഴുതണെങ്കിൽ ഭഗവാന് പ്രീതികരങ്ങളായ പ്രവൃത്തികളിൽ ഏർപ്പെടത്തക്ക വിധം തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അത്തരം ഭഗവാൻ പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാനോട് പറഞ്ഞ് ഞാൻ സ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മളോട് ചെയ്യാൻ പറയാണ്. അതെ. ഹരേ കൃഷ്ണ. ഈശോവാസ്യം ഇതം സർവം, അതല്ലേ പ്രഭുജി വരുന്നത്? ഹരേ കൃഷ്ണ. ഈശോവാസ്യം ഇതം സർവം. അപ്പൊ അത് പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കാം. കൂടാതെ
പിന്നെ ഈ 17ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ശരിക്കും പറഞ്ഞെന്ന് സ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ടില്ലേ? അതെ അതെ. അല്ലെ? അപ്പൊ ആ സ്മരണയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർമ്മിക്കണമേ. ഇതിന് 17ാം മന്ത്രത്തിന്റെ രത്നചുരുക്കം അല്ലെ? അപ്പൊ എന്താണ് അപ്പൊ ഭക്തിയുദ്ധ സേവനങ്ങൾ നമ്മൾ ചെയ്യണം, എന്നാലേ ഭഗവാനോട് നമ്മൾ അത് ഓർമ്മിക്കാൻ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ശരിക്കും പറയുന്ന വെച്ച് കഴിഞ്ഞാല് ഭഗവാനിലേക്ക് അടുപ്പിക്കുക നമ്മളെ. അതാണ് ഈശാവാസ്യ ഉപനിഷത്ത് ചെയ്യുന്നത്. ഈ മന്ത്രത്തിൽ പറയുമ്പോൾ നേരിട്ട് പറയുമ്പോ ഭക്തിയുദ്ധ സേവനം ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് മന്ത്രം 14 ഏഴാമത്തെ പോസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ? എത്ര ഏഴാമത്തെ ഇപ്പൊ പറഞ്ഞത് നമ്മള് അല്ലെ? മന്ത്രം 16. മന്ത്രം 16 ഏഴാമത്തെ പോസ്റ്റ്. ഭഗവാന്റെ പുരുഷ വിസ്തരണങ്ങൾ ഞാൻ പറയാതെ ഭഗവാന്റെ പുരുഷ വിസ്താരങ്ങൾ. കാരണോദാശായ വിഷ്ണു, ഗർഭോദാശായ വിഷ്ണു, ക്ഷീരോദാശായ വിഷ്ണു. അടുത്ത ചോദ്യം കിട്ടാത്തത് അവർ ചെയ്യുന്നത് എന്താ? അത് ഏതാ ബുക്കിലേതാന്ന് പറഞ്ഞാ മതി. ഹരേ കൃഷ്ണ മാതാജി. ബുക്കിലില്ല. ഇത് ബുക്കിലില്ല, നമ്മൾ അതിന് തൊട്ട് മുമ്പ് പഠിച്ചത് കൊണ്ട് എഴുതിയതാണ്. ഒന്ന് പറഞ്ഞു തരുമെന്നാ? ശരി, എഴുതിക്കോ മാതാജി, എഴുതിക്കോ. കാരണോദാശായ വിഷ്ണു. 3 വിഷ്ണുമാരാണ്. ഒന്ന് ഞാൻ അങ്ങോട്ടാണ് ചോദിക്കേണ്ടത് ക്വസ്റ്റ്യൻസ് ഒക്കെ. എത്ര പ്രാവശ്യം പറഞ്ഞു? കാരണോദാശായ വിഷ്ണു ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുന്നു. ഗർഭോദാശായ വിഷ്ണു ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുന്നു. ഗർഭോദാശായ വിഷ്ണു ഓരോ ബ്രഹ്മാണ്ടത്തിനും പ്രവേശിച്ച് അതിനെ പരിപാലിക്കുന്നു. ഗർഭോദാശായ വിഷ്ണു. ഓരോ ബ്രഹ്മാണ്ടത്തെയും പ്രവേശിച്ച് ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കുന്നു, പരിപാലിക്കുന്നു. പരിപാലിക്കും. ഓക്കെ. അടുത്തത് ക്ഷീരോദാശായ വിഷ്ണു ഓരോ ജീവിയിലെ പരമാത്മാവിൽ വസിക്കുന്നു. ഓരോ ജീവിയിലെ പരമാത്മാവിൽ വസിക്കുന്നു അല്ലെ? പരമാത്മാവായി വസിക്കുന്നു. നമുക്ക് 2 ആത്മാവുണ്ട്, ജീവാത്മാവ്, പരമാത്മാവ്. പരമാത്മാവാണ് ക്ഷീരോദാശായ വിഷ്ണു. വിഷ്ണു അത് ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുന്നു. ഭഗവാന്റെ ബ്രഹ്മാണ്ടങ്ങൾ വരുന്ന പറഞ്ഞില്ല, കാരണോദാശായ വിഷ്ണു എന്നാണ് വരുന്നത്. മനസ്സിലായി. വിഷ്ണു ആ ഒരു ബ്രഹ്മാണ്ടത്തിനുള്ളിൽ കയറി അതിൽ വൈവിധ്യങ്ങൾ സൃഷ്ടിക്കും. അടുത്ത വിഷ്ണു ആ വൈവിധ്യങ്ങൾ സൃഷ്ടിച്ചതിനുള്ളില് ജീവാത്മാവ്, അതായത് പരമാത്മാ രൂപത്തില് അതിന്റെ പ്രക്രിയകൾ സ്റ്റാർട്ട് ചെയ്യും, അതിനെ പരിപാലിക്കും. അതെന്താ ചെയ്യാൻ, എന്താ ആഗ്രഹം എന്നൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അതിനെ കൊണ്ട് ചെയ്യിപ്പിക്കും നമ്മള്. അതാണ് ക്ഷീരോദാശായ വിഷ്ണു ചെയ്യുന്നത്. അതിന് പരമാത്മ ഹൃദയത്തിൽ പരമാത്മാ രൂപത്തിൽ വസിക്കുന്നു. മനസ്സിലായി? മതി ക്ലിയർ ആയാ? മനസ്സിലായി. ഹരേ കൃഷ്ണ. ഏതാവതാരാണ് ഭഗവാന്റെ ഈ 3 വിഷ്ണുമാര്? ഭഗവാന്റെ ലീലാവതാരം, ഗുണാവതാരം, പുരുഷാവതാരം, ശക്തിവേശാവതാരം, മന്വന്തരാവതാരങ്ങള്, യുഗാവതാരങ്ങള്. ഇതിലേതാവതാരാണ് ഈ വിഷ്ണുമാര്? 3 വിഷ്ണുമാര് ഏതാവതാരത്തിൽ? പുരുഷാവതാരത്തിൽ. ബ്രഹ്മാ വിഷ്ണു മഹാദേവൻ പുരുഷാവതാരത്തിൽ. പുരുഷാവതാരത്തിൽ. അത് ഗുണാവതാരം. പുരുഷാവതാരത്തിൽ വിഷ്ണു അല്ലേ വരുന്നത്? ഗുണാവതാരം അല്ലേ വരുന്നത്? ബ്രഹ്മാ വിഷ്ണു മഹാദേവൻ വരുന്നത് ഗുണാവതാരം. അതെ, ഗുണാവതാരം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ അത് ഗുണാവതാരം. പുരുഷാവതാരങ്ങൾ എന്ന് പറയുമ്പോ വിഷ്ണുവിന്റെ 3 രൂപങ്ങൾ, അതായത് കാരണോദാശായ വിഷ്ണു, ഗർഭോദാശായ വിഷ്ണു, ക്ഷീരോദാശായ വിഷ്ണു. ഹരേ കൃഷ്ണ. അടുത്ത മന്ത്രം എടുക്കാല്ലേ അല്ലെ? കഴിഞ്ഞില്ലേ? പ്രഭുജി വ്യാഴാഴ്ച അല്ലേ ഏകാദശി? വ്യാഴാഴ്ച എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, വ്യാഴാഴ്ച. വ്യാഴാഴ്ച. അതെ, ഏകദേശം വ്യാഴാഴ്ച. പ്രഭുജി ഹരേ കൃഷ്ണ. തിരുനാവായ കുംഭമേളക്ക് പോവാണ്.
ഹരേഷ്ണ എല്ലാവരും കുംഭമേളയ്ക്ക് പോകുന്നല്ലേ അല്ലേ? ഹരേഷ്ണ നാട്ടിൽ ഭയങ്കര ഫേമസ് ആയി കുംഭമേള അല്ലേ? നമ്മളെ നാട്ടില് കുംഭമേള സ്റ്റാർട്ടായി. ഞാൻ പോയി വന്നു പ്രഭുജി. ആരാ? ലീല. ഇനിയുണ്ട് പ്രോഗ്രാം? ഭയങ്കര തിരക്കായിരുന്നു. നന്നായിരുന്നു. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതല്ലേ ഹരേഷ്ണ? സ്നാനം ചെയ്തു. പോയിരുന്നു പ്രഭു. അതായിരുന്നല്ലോ മെയിന്. നന്നായിട്ട് ചെയ്തു. അപ്പൊ മാമാങ്കം സ്റ്റാർട്ട് ചെയ്തു നമ്മള് അല്ലേ? അതെ സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര തിരക്കായിരുന്നു. അമ്പലത്തിലും അതെ, അമ്പലത്തിലും ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഫസ്റ്റ് ടൈം ആയത് കാരണം അവർക്ക് ആ ഒരു ഓർഗനൈസ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. കാരണം ആൾക്കാര് പറയുന്ന പോലെ കേൾക്കൂലല്ലോ. അവർക്ക് ഞാൻ മുമ്പേ എന്നുള്ള ആ ഒരു ഇത് കാരണം ഭയങ്കര തിരക്ക്. ഇടി ഭയങ്കര കൂട്ടി എല്ലാവർക്കും ആദ്യം ഒന്ന് പോണമെന്നൊക്കെ ഉള്ളത് കാരണം അവിടെ അവർ ആർക്കും നിയന്ത്രിക്കാനും പറ്റുന്നില്ല. പിന്നെ ടെമ്പററി അല്ലേ ആ പാലം. അപ്പൊ അതിനനുസരിച്ചിട്ട് അവർ കുറേശ്ശെ പേരെ ആദ്യമൊക്കെ വിടുന്നോളൂ. കുറെ പേര് അങ്ങോട്ട് പോയി, പിന്നെ അത് കഴിഞ്ഞ് കുറെ പേര് ഇങ്ങോട്ട് വന്നു. ഒരുമിച്ച് പറ്റൂലല്ലോ. പക്ഷെ എന്നാലും അവർ കഴിയുന്നിടത്തോളം ചെയ്യുന്നുണ്ട്. ഇന്നലെ ഈ സൂര്യ നമസ്കാരം 54 പ്രാവശ്യം അവരെടുത്ത. അപ്പൊ കുറേ ആൾക്കാർ, ഭയങ്കര ആൾക്കാരുണ്ടായിരുന്നു അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെ, 54 ടൈംസ്. നന്നായിരുന്നു. നമ്മളെല്ലാത്തിന്റെ ഒരു മാന്ത്രിക സംഖ്യയായിട്ട് കണക്ഷൻ ഉണ്ട്. അപ്പൊ ഇപ്പൊ പഠിക്കാൻ പോണ മന്ത്രം എത്ര? 18 അല്ലേ? 9 നിക്കാണ് അല്ലേ? അതെ, 18 മന്ത്രമുള്ളൂ. മനസ്സിലായ? 18 മന്ത്രം. അപ്പൊ എത്ര? 1 + 8 9. ഇപ്പൊ നമ്മ പറഞ്ഞത് 54. 5 + 4 9. ശരിയാണ്. ഓടക്കുഴിയിലുള്ള അത് 9. അങ്ങനെ 9 ആയിട്ട് ഒരു ആത്മീയ സംഖ്യയാണ്, പരിപൂർണ സംഖ്യയാണത്. ഹരേഷ്ണ പ്രഭു. അതെ, എന്താ ഞായറാഴ്ച പോകുന്നുണ്ട് ഹരേഷ്ണ? എല്ലാവരും പോ. ബാബു പ്രഭു പോയി വന്നില്ലേ? പോയിരുന്നു പ്രഭു. നമുക്ക് പോവണോ? ഇനി പോവാനുള്ളവർക്ക് ഒരു ചെറിയ നിർദ്ദേശം. കാരണം ഒന്നാമത്തെ അവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്, വഴി വളരെ വീതി കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ആദ്യം നാവാമുകുന്ദന്റെ അമ്പലത്തിലേക്ക് നമ്മൾ പോവുക. അവിടെ ദർശനം കഴിഞ്ഞ് ബലിയിടേണ്ടവർ അവിടെ ബലിയിട്ടതിന് ശേഷം വണ്ടി അപ്പുറത്ത് വരാൻ പറയണം. അതായത് ബ്രഹ്മാവിന്റെ അമ്പലത്തിന്റെ കരോട്ട് കുറെ സ്ഥലമുണ്ട്, ആ പാടത്ത് വണ്ടി ഇടാം. അപ്പൊ നമ്മൾ ഇവിടെ തൊഴുതതിന് ശേഷം ഈ പാലം കടന്ന് അക്കരെ ചെന്ന് നമ്മൾ അവിടുത്തെ ചടങ്ങ് കഴിഞ്ഞ് ആരതിയും കഴിഞ്ഞ് നേരെ നമുക്ക് അങ്ങോട്ട് കയറാം. അപ്പൊ ഈ പാലത്തിലേക്ക് തിരിച്ചു വരണ്ട. പാലത്തിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടു. കാരണം ഭയങ്കര കൺജസ്റ്റഡാണ്. കാരണം ഒരു കുറേശ്ശെ വരെ അങ്ങോട്ട് പോകണം. അപ്പൊ ഈ കണ്ട ആൾക്കാർ മുഴുവൻ ആരതി കഴിയുമ്പോൾ തിരക്കുണ്ടാക്കി ഇങ്ങോട്ട് പോരാൻ നോക്കും. അപ്പൊ നമ്മുടെ വണ്ടി അപ്പുറത്തേക്കൂടി ഈ ഭാഗത്ത് വന്ന് കിടക്കുവാണെങ്കിൽ അവിടെ 2 എൻട്രൻസ് ഉണ്ട്. അതായത് ബ്രഹ്മാവിന്റെ അമ്പലത്തിന്റെ അവിടെ ഉണ്ട്, ശിവന്റെ അമ്പലത്തിന്റെ അവിടെ 2 എൻട്രൻസ് വഴി നമുക്ക് അകത്തേക്ക് കയറിയാൽ നമ്മുടെ വണ്ടിയിലേക്ക് സുഖമായിട്ട് കയറാം. ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്താ പോയ, അതുകൊണ്ട് ഒരു ട്രാഫിക് ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ഇത് ആരതി കഴിഞ്ഞ വഴി ഞങ്ങൾ ഇതിന്റെ പുറകെ കൂടി നേരെ ആ പുഴ കയറി അക്കരയ്ക്ക് പോയി. അവിടെ ശിവന്റെ അമ്പലത്തിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ബ്രഹ്മാവിനെയൊക്കെ ഫോട്ടോയില് കണ്ടിട്ടുള്ള, ഒരു അമ്പലം സന്ദർശിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. വളരെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര ഒരു ഫീൽ ആയിരുന്നു. കാരണം ഫോട്ടോ നമ്മൾ ആദ്യമായിട്ട് ഒരു സംഭവം കാണുമ്പോൾ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് ആഞ്ജനേയന്റെ അമ്പലമുണ്ട്. അത് പോണവരൊക്കെ ഒന്ന് കയറേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്റെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ സ്വപ്നം കാണുക, പേടിച്ച് കരയൊക്കെ ചെയ്യുമ്പോൾ എന്റെ മുത്തശ്ശിയൊക്കെ പറഞ്ഞു തരാറുണ്ട്, ഈ പറഞ്ഞ ആലത്തൂർ ശ്രീഹനുമാൻ വിചാരിച്ച് കിടന്നാൽ സ്വപ്നം കാണില്ല. അതെനിക്ക് നേരിൽ കാണാൻ പറ്റി. അവിടെ വഴിപാടുകളൊക്കെ ഒരുപാട് ചെയ്തു. അവിടെ അതിലാണ് ഏറ്റവും വലിയ പ്രാധാന്യം. പിന്നെ മഹാവിഷ്ണുവിന് പാൽപായസവും ഇതൊക്കെ കഴിച്ച് എല്ലാം വളരെ ധന്യമായി തോന്നുന്നു. തിരിച്ചു 1 മണിക്ക് ഇനി പോകുമ്പോ ബ്രഹ്മാവിന്റെ അടുത്ത് പോകുമ്പോ ജാതകം കൊണ്ട് പോയാൽ മതി. അത് മാതാജി ഒന്ന് പറയണേ, എനിക്ക് അതിന്റെ ഇതറിയില്ല. ഈ ബ്രഹ്മാവിടെ കാര്യത്തിൽ വന്നിട്ട് പിന്നെ പോവാൻ പറ്റിയില്ല എന്നെന്തൊക്കെ അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. ഇല്ല, അവിടെ യാഗം നടത്തിയതാണ് പരശുരാമൻ.
അവിടെ ആ നമ്മൾ പിതാവായിട്ടല്ലേ ബ്രഹ്മാവിനെ കാണുന്നത്. അപ്പൊ ആ പിതാവ് ആ അവിടെ ഇരുന്ന് യാഗം ചെയ്ത സ്ഥലത്താണ് ആ ബ്രഹ്മക്ഷേത്രം ഉള്ളത്. ഓക്കെ ആ ഓക്കെ. ആ മാതാജി അവിടെ ഉള്ളതാണോ ഷീജ മാതാജി? അല്ല, ഞാൻ ശരിക്കും ബേസ് കണ്ണൂരാണ്, പക്ഷെ എല്ലാ കണ്ണൂര്. അമ്പലത്തിനെ കുറിച്ച് അറിയാം, എല്ലാവിടെയും അറിയാം പോയി അറിയാം. ആ അങ്ങനെ അതുകൊണ്ട്. അപ്പൊ ഞാൻ അതിന് പറഞ്ഞത് നമ്മളെ അടുത്തുള്ള ക്ഷേത്രങ്ങളെ അവിടെ ഉള്ള മലപ്പുറം ആ ഭാഗത്തുള്ള തിരുനാ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടോ നമ്മളെ ക്ലാസ്സിൽ? പ്രഭുജി വരുന്നില്ലേ? പ്രഭുജി വരുന്നുണ്ടോ? ഞാനിവിടെയാ ഒറീസയിലാണ്, അത് കാരണം ഉണ്ടല്ലോ. ഞാൻ പോയിട്ടുണ്ട് അവിടെ തിരുനാവായ. തൊട്ടടുത്ത് ഇതിലും വലിയ നടക്കുമ്പോ അല്ലേ പ്രഭുജി? പോയിട്ടുണ്ട്. ഞാൻ ഒറീസയിലാണ്, തിരുനാവായ പോയിട്ടുണ്ട്. അവിടെ വിഷ്ണു ക്ഷേത്രമാണ്. ഭഗവാന്റെ പാദങ്ങളില് നമ്മളെ ആത്മാവിനെ സമർപ്പിക്കുകയാണ് അല്ലെ? അങ്ങനത്തെ രീതിയിൽ തന്നെയാണ് അല്ലോ അവിടെ ഭഗവാന്. അവിടെ ബലിയിട്ട് കഴിഞ്ഞാൽ ബ്രഹ്മദേവന്റെ അടുത്ത് പോയിട്ട് വഴിപാട് നടത്തണം, എന്നാലേ നമ്മളെ പിതൃക്കളെ അടുത്തേക്ക് അത് കറക്റ്റ് കിട്ടുമെന്നാണ് അവിടുത്തെ ഐതിഹ്യം. അതന്നെ, അതായത് ഇപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാവണില്ല, നമ്മൾ എന്ത് പോകണമെങ്കിലും ട്രാക്ക് വൈസ് ആണ് പോണത് അല്ലേ? ബ്രഹ്മാവ് കഴിഞ്ഞിട്ടാണ് നമ്മള് വിഷ്ണുവിന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. കാര്യം മനസ്സിലായില്ല? ഇപ്പൊ ആദ്യം പറഞ്ഞ നമുക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല. നമ്മളെ ബ്രഹ്മാണ്ടത്തിൽ ഏറ്റവും വലിയ ആള് ആരാണ്? ഇതാണ്, ബ്രഹ്മാവാണ്. അതാണ് നമ്മളെ ഗുരുക്കന്മാരെ ത്രൂ പോകണമെന്ന് പറഞ്ഞത്. നമുക്ക് നേരിട്ട് ഭഗവാനെ പിടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞതിന്റെ കാര്യം അതാ. അവിടെയുള്ള ശിവഭഗവാനും കഥയുണ്ട്. നമ്മള് മാർക്കണ്ഡേയനെ രക്ഷപ്പെടുത്തിയ ശിവൻ എന്നാണ് അവിടുത്തെ ശിവഭഗവാനെ പറയുന്നത്, അവിടുത്തെ വിശ്വാസം. ആ മാർക്കണ്ഡ പുരാണത്തിലല്ലേ ഭഗവാന്റെ പെരുവിരല് ഭഗവാൻ രുചിച്ചു നോക്കണത്? അത് തന്നെ അതില് മാർക്കണ്ഡ പുരാണത്തില് അതിന്റെ കഥ അതല്ലേ? അതെന്താണ് ഭഗവാന്റെ കാൽവിരല് അല്ലെ രുചിച്ചു നോക്കാണ് അല്ലേ? അതെ. അതെന്താണെന്ന് അറിയാത്? അതിന്റെ കറക്റ്റ് അറിയില്ല, കഥ അറിയാതെ. അത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഭഗവാന്റെ കാൽപാദം ചേരാൻ, എന്റെ കാൽപാദത്തിന് ഇത് എന്താണ്, എന്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ സ്വയം രുചിച്ചു. ഭയങ്കര ഫേമസ് ആയ അമ്പലങ്ങളാണ് ആത്മീയമായ, പക്ഷെ അങ്ങോട്ട് അതുകൊണ്ട് ആരതിയിൽ ആദ്യം കൺജസ്റ്റഡ്. അതുകൊണ്ടാണ് ആരതിയിൽ ആദ്യം കാൽപാദം കാണിക്കണം. അതെ, കാൽപാദത്തിലാണ്. കാരണം ഭഗവാന്റെ കാൽപാദത്തിന് അത്തരം പരിശുദ്ധാണെന്ന് പറയണം. അപ്പൊ നമുക്കൊക്കെ കാൽപാദത്തിലേക്ക് എത്താന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ കാൽപാദം തന്നെയാണ് നമ്മൾ ആദ്യം കാണേണ്ടത്. അപ്പൊ അതിലും കാൽപാദത്തിലേക്ക് അതാണ് ഭഗവാൻ അത് എന്താണ് കൃഷ്ണ കർണാമൃതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥത്തിലാണ് കേട്ടിട്ടുണ്ടാവും. ഞാൻ ആ ശ്ലോകം പറഞ്ഞത്. കാല്, ഭഗവാന്റെ കാല്, അതുപോലെ തന്നെ ഭഗവാന്റെ ചുണ്ട്, അതൊക്കെ മധുരാണ് അല്ലേ? അപ്പൊ ഭഗവാൻ മധുരം, തന്റെ മധുരമുള്ള നാവ് കൊണ്ട്, അങ്ങനെയാണ് വദനം കൊണ്ട്. ആ ഒരു ഇതുണ്ട്, കേട്ടിട്ടുണ്ടാവും അത്, കൈരവ എന്ന് പറഞ്ഞിട്ടുള്ളത്, പാദ അങ്ങനെ പറഞ്ഞ ഒരു ശ്ലോകം തന്നെ, ഞാൻ വിട്ടുപോയത്. മധുരം മധുരം വദനം മധുരം. കൃഷ്ണ കർണാമൃതത്തിലുള്ളതാണ്. അതിലത് പറയുന്നുണ്ട്. അതാണ് അതിന്റെ ബേസ്. നമുക്ക് കേട്ടിട്ടുള്ളതാണ്. ഞാൻ നാളെ ഓർമ്മിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതില് ഭഗവാന്റെ ഇങ്ങനെ പറയാണ്. ശരിക്കും അതിന് പല മീനിങ്ങുകളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രളയം വരുന്ന സമയത്ത് ഭഗവാൻ അലിലല്ലോ. അപ്പൊ ഭഗവാൻ മാത്രമേ പ്രളയത്തെ അതിജീവിക്കുള്ളൂ. അതിന് അതിന്റെ വേറൊരു മീനിങ്. തത്വപരമായിട്ട് മീനിങ് എന്താണ്? ആ പ്രളയ സമയത്ത് മാർക്കണ്ഡേയ മുനി കാണാണ്, ഭഗവാനെ മാത്രമാണ് കാണുന്നത്. മനസ്സിലായേ? ഒന്നിനും ഒരു ഫ്രീ ആയിട്ട് അല്ലെ? വളരെ കാണിച്ചു കൊടുക്കണം. ഞാൻ ഇതിൽ നിന്നൊക്കെ അപ്പുറത്താണ് എന്ന് പറഞ്ഞോളൂ. ഏത് പ്രളയം വന്നാലും എനിക്ക് ഒന്ന് എഫക്ട്, ഞാൻ എന്താ ചെയ്യണം, എന്റെ കാലിന്റെ മധുരം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത്. മനസ്സിലായ? എല്ലാ ജീവികളും എന്റെ കാലിന്റെ ഇരിക്കും. അതിന് അതിന് പല മീനിങ്ങുകളുണ്ട്. പല രീതിയിലും ആചാര്യന്മാര് പല രീതിയിൽ അതിന് വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് അതൊക്കെ നമുക്ക്. ഓക്കെ. അപ്പൊ 18ാമത്തെ അതേ പറയാം. 54 എന്ന് പറഞ്ഞപ്പോഴാണ് 18 വന്ന് നിർത്താണ്. ഈശവാസുപനിഷത്ത് 18 വന്ന് നിർത്താണ്. ആ 18 ഇമ്പോർട്ടന്റ്. നമ്മളെ ഭഗവത 18 ചാപ്റ്റർ അവിടെ നിർത്താണ്. മനസ്സിലായി? ഇതൊക്കെ കണക്റ്റഡ് ആണ്. ഇത് നമുക്കറിയില്ല, ഇതെന്താണെന്ന് ഇപ്പോഴും അറിയില്ല നമുക്ക്. പക്ഷെ 18 ഇമ്പോർട്ടന്റ് നമ്പർ എന്ന് അറിയാം. ഇത്രേ ഉള്ളൂ നമുക്ക്. അത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് എപ്പോഴും 9 അല്ലെങ്കിൽ 18 അല്ലെങ്കിൽ 108 1008 നമുക്കറിയാം. ആ നമ്പേഴ്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 16,108 മനസ്സിലായേ? അവിടെ 8 വന്നു, 108 ഒക്കെ കണക്റ്റഡ് ആണ്. അല്ലാണ്ട് മറ്റുള്ളവർ പറയുന്നത് പോലെ തന്നെ ഭഗവാനെ ഭാഗവതത്തിൽ ഒരു ശ്ലോകം തന്നെ ഉണ്ട്. അതായത്
മധുരയിലത്തെ നിങ്ങൾ മധുരയിലത്തല്ല, ഹസ്തിനപുരത്തെ രാജ്ഞിമാര് അവര് പോകാണ്. ഭഗവാൻ പോവാണ്. ഹസ്തിനപുരത്തിൽ നിന്ന് പോകുന്ന സമയത്ത് രാജ്ഞിമാര് ഭഗവാനെ കാണുന്നുണ്ട്. അപ്പൊ ആ രാജ്ഞിമാരെ പറ്റി വർണ്ണിക്കണാണ് ഭാഗവത്തിൽ വർണ്ണിക്കുന്ന ഒരു ശ്ലോകമാണ് അത്. അതായത് അവരെ നോട്ടങ്ങള് അത് ഈവൻ ബ്രഹ്മാവിനെയും മഹാദേവനെയും കാമദേവനെ പോലെയും എന്തിട്ടാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പക്ഷെ ഭഗവാൻ അത് ബാധിക്കില്ല എന്ന് പറഞ്ഞു. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ അത് ബാധിക്കില്ല. അതാണ് ഭഗവാനൊക്കെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണെന്ന് നമ്മളോട് ഭാഗവത്തിൽ പറഞ്ഞു തരണം. അപ്പൊ 16,108 ഭാര്യമാരെന്നൊക്കെ പറയുന്ന സങ്കല്പം അത് അപ്പുറത്ത് ഇപ്പുറത്തും കൂടെ നമ്മൾ വായിക്കണം. അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളും അതിൽ വരുന്നുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ്സിലേക്ക് ഇറക്കഞ്ഞ്. അപ്പൊ 18ാമത്തെ മന്ത്രം പറയുന്നത് അഗ്നേ നയ സുഭദ രായസ്മാൻ വിശ്വാനി ദേവവായുനാനി വിദ്യാൻ യുദ്ധസ്യ മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടം തേ നമ മുക്തിം വിദേമ അഗ്നീനയ സുഭദരേയസ്മാൻ വിശ്വാനി ദേവവായുനാനി വിദ്യാൻ യുദ്ധോസ് മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടം തേ നമ മുക്തിം വിദാമമേ. വിവർത്തനം പറയുന്നത് അഗ്നിയെ പോലെ തേജസ്സാർന്ന സർവേശ്വര സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കാൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കത്തക്കവണ്ണമുള്ള ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലത്തിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തതെന്ന് നല്ലതുപോലെ അറിഞ്ഞ് അങ്ങേ എന്നെ പൂർവകർമ്മ ബലങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എന്റെ പുരോഗതിക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിക്കുക തന്നെയാണ് ചെയ്യുന്നത് അല്ലെ. നമസ്കാര വചനങ്ങൾ പറഞ്ഞ അങ്ങയുടെ കാൽക്കൽ ഞാൻ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാന്റെ തേജസ്സും അഗ്നിയെ പോലെ തേജസ്സായ സർവേശ്വര. അപ്പൊ ഭഗവാനെ പറ്റി വീണ്ടും ആ വർണ്ണിക്കനാണ്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 15, 16 അതല്ലേ 16, 17, 15 തൊട്ട് തുടങ്ങിയില്ലേ ഭഗവാനെ വർണ്ണിക്കുന്നത്? 16 തൊട്ട് തുടങ്ങിയതാ. 16 തൊട്ട് തുടങ്ങി അല്ലേ? 15ഓ? ഒരു സെക്കൻഡ് അല്ലെ, 15 തൊട്ട് തുടങ്ങി. 15 തൊട്ട് 18 വരെ ശ്ലോകങ്ങള് ഭഗവാന്റെ രൂപത്തെ കാണാൻ വേണ്ടി ഭഗവാനെ പറ്റി വർണ്ണിച്ചിട്ടുള്ള കാര്യങ്ങളാണ് 15 തൊട്ട് 18 വരെയുള്ള മന്ത്രങ്ങൾ. 18ാം മന്ത്രത്തിലും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഒരു ഭക്തൻ ഭഗവാനെ പറ്റി വർണ്ണിക്കുകയാണ്. പിന്നെ എന്താ പറഞ്ഞത്? ഞാൻ ചെയ്തിട്ടുള്ള കഴിഞ്ഞ കാലത്തിൽ ഞാൻ എന്ത് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല, അങ്ങ് സ്മരിക്കണം. പിന്നെ എന്റെ പൂർവ്വ പാപ കർമ്മഫലങ്ങളിൽ നിന്ന് തന്നെ മോചിപ്പിച്ചണം. ഒരിക്കലും ഒരു ഭക്തൻ എന്താണ് ഞാൻ ഫുള്ള് പെർഫെക്റ്റ് ആണെന്ന് ഒരിക്കലും പറയില്ല അല്ലെ. ഞാൻ എന്ത് ചെയ്താലും അത് പരിപൂർണമല്ല എന്നായിരിക്കും ഒരു ഭക്തന്റെ ചിന്താഗതി. അതാണ് അതിൽ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തനെ പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാവുന്നതാണ്. അപ്പൊ അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് എപ്പോഴും ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ മന്ത്രം അത് തന്നെയാണ്. ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാണ്. പിന്നെ ആത്മാർപ്പണം അല്ലെ, ഭഗവാന് വേണ്ടി എല്ലാം പരിപൂർണമായ ആത്മാർപ്പണം ചെയ്യണം. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാം. അങ്ങനെ നമ്മള് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാൻ കഴിയും. നമ്മളിങ്ങനെ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ അതാണ് അതിൽ പറഞ്ഞത്. ആത്മാർപ്പണം ചെയ്ത ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാൻ ചുട്ടരിച്ചു കളയാൻ കഴിയുന്നത് കൊണ്ട് അഗ്നി എന്ന് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നു. ഭഗവാൻ എന്താണ്? സർവധർമ്മ പരിത്യജ മാമേഘ ശരണം വ്രജ എന്ന് പറയുന്നുണ്ട് അല്ലെ. കാരണം എല്ലാതും ഭഗവാനെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പാപകർമ്മങ്ങളൊക്കെ ഭഗവാൻ ഏറ്റെടുക്കും. അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ പറഞ്ഞില്ല പാദത്തിന്റെ കാര്യം പറഞ്ഞല്ലേ. ഇപ്പൊ നമ്മളെ കാല് ആരെങ്കിലും വന്ന് തൊട്ട് നിറയില്ല. ചെറിയ കുട്ടികൾ നമ്മളെ കാലുമേൽ വന്ന് തൊട്ട് നിറയില്ല വെക്കും അല്ലെ. ഭഗവാന്റെ കാലുമേൽ നമ്മൾ തൊട്ട് നിറയില്ല വെക്കും. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മളെ കാലിലും വന്ന് ചെറിയ കുട്ടികൾ തൊട്ട് നിറ, അല്ലെങ്കിൽ നമ്മളെ മുതിർന്നവരെ നമ്മ കാല് തൊട്ട് നിറയില്ല വെക്കും അല്ലെ. അതേപോലെ തന്നെ ഭഗവാന്റെ കാലുമേൽ നമ്മൾ തൊട്ടണം. സമർപ്പണം. അവിടെ എന്താ സംഭവിക്കുന്നത് എന്നാണ്? ഭഗവാനിൽ സമർപ്പിക്കുമ്പോൾ എന്താ നമുക്കിവിടെ പറയുന്നത്? നമ്മളെ എല്ലാ പാപകർമ്മങ്ങളും മാറിപ്പോകും അല്ലെ. അല്ലെ, അങ്ങനെയല്ലേ പറഞ്ഞത്? ഭഗവാൻ ഭസ്മീകരിക്കുകയാണ്. അതായത് ഭഗവാൻ അത് ഏറ്റെടുക്കാണ് നമ്മളെ അല്ലെ. എല്ലാ ധർമ്മങ്ങളും എല്ലാ പാപകർമ്മങ്ങളും ഞാൻ ഏറ്റെടുക്കാണ് ചെയ്യണം അതല്ലേ. അങ്ങനെ ഏറ്റെടുക്കണം. അപ്പോൾ
ഇതേപോലെ അതെന്ത് ഏറ്റെടുക്കാൻ കാരണം നമ്മളെ ഭഗവാൻ അത്ര ഇഷ്ടമാണ് അല്ലെ, സ്നേഹമാണ്. സ്നേഹമുള്ള ഒരു വ്യക്തിയുടെ എല്ലാ പാപകർമ്മങ്ങളും നമ്മൾ ഏറ്റെടുക്കണം. ഇതേപോലെ തന്നെ നമ്മളെ ചെറിയ കുട്ടികൾ നമ്മളോട് ചെയ്യുമ്പോൾ അവര് ചെയ്തിട്ടോ ചെയ്തിട്ടില്ലാത്തല്ല അവരോട് അത്ര സ്നേഹമാണ് നമുക്ക് അല്ലെ, അവര് ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾ നമ്മൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായ? അതാണ് പ്രത്യേകത. ഇനി കാല് വിടാൻ വിടരുതല്ലേ ഇപ്പൊ? കാല് വിടരുത് നമ്മള്, മനസ്സിലായി? കാല് കൊടുക്കാനും പാടില്ല, വെറുതെ കാല് കൊടുക്കാനും പാടില്ല, കാല് വിടാനും പാടില്ല. മനസ്സിലായി? 2 പോയിന്റ്. മനസ്സിലായി? കാല് പിടിക്കാനും സമ്മതിക്കരുത്. ആ, കാല് വെറുതെ കല്യാണത്തിന് കാല് പിടിക്കുമ്പോഴോ മൊത്തം പാപം എങ്കിൽ തന്നിട്ട് തിരിച്ചു പോവേണ്. അതായത് നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മള് കാല് പിടിക്കാം, നമ്മളെ കാല് പിടിക്കാൻ കൊടുക്കരുത്. മനസ്സിലായ? നമ്മ കാല് പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മളെ പാപം അവര് കൊണ്ടുപോകും അല്ലേ, നമ്മളെ കാല് പിടിച്ചാലും അവരെ പാപം നമുക്ക് കിട്ടും. ദക്ഷിണാമൂർത്തി സ്വാമിന്റെ കാല് വിടാൻ നോക്കുമ്പോ സമ്മതിക്കൂല. അത് ആചാര്യന്മാരെ ലെവൽ വേറെ രീതി. ആചാര്യന്മാര് ചിന്തിക്കണം അങ്ങനെയല്ല, ഇത് നമ്മളെ രീതി. നമ്മളെ രീതി എന്താണ്? നമുക്കറിയാം, നമ്മൾ തിരിച്ചാണ് ചിന്തിക്കുന്നത്. എന്റെ അടുത്ത് കാല് പിടിക്കട്ടെ എന്ന് നമ്മൾ ചിന്തിക്കും ജനറൽ ആയിട്ട് പറയുമ്പോൾ. പക്ഷെ എന്നാലും ശരിക്കും അതിന്റെ വേറൊരു തത്വത്തിൽ പറയുമ്പോൾ നമ്മളെ കാല് പിടിക്കുമ്പോൾ അവരെ പാപം നമുക്ക് കിട്ടാണ് ചെയ്യുന്നത്. മനസ്സിലായ? അപ്പൊ ചെറിയ കുട്ടികളെ നമ്മളെ കാല് പിടിക്കുമ്പോൾ അവര് നമ്മൾ അത്ര സ്നേഹമുള്ളത് കാരണം അവർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ അവരെല്ലാ പാപകർമ്മങ്ങളും നമ്മൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ നമ്മളെ മക്കള് നമ്മളെ അച്ഛനമ്മമാരെ കാല് തൊട്ട് നെറൂലേക്കൂലേ എപ്പോഴോ? അതിന് പറഞ്ഞത് കാരണം അവരെ നമ്മൾ അത്രയും സ്നേഹമാണ്. നമുക്ക് എന്ത് പറ്റിയാലും അവർക്കൊന്നും പറ്റാൻ പാടില്ല എന്നാണ് നമ്മളെ ചിന്താഗതി അല്ലേ? അതെ. അപ്പൊ നമ്മ ചെയ്യും. മനസ്സിലായേ? അവരെല്ലാ പാപകർമ്മങ്ങളും നമ്മ ഏറ്റെടുക്കാൻ തയ്യാറാണ്, ഭഗവാൻ ചെയ്യുന്നത് പോലെ. അതാണ് സ്നേഹ കൈമാറ്റം എന്ന് പറഞ്ഞത്. പക്ഷെ നോർത്ത് ഇന്ത്യൻസിന്റെ കംപ്ലീറ്റും അങ്ങനെ ഒരു ആചാരം മാതിരിയാണല്ലോ പ്രഭുജി. അതിന് ആചാരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് സ്നേഹമാണ്. ലാസ്റ്റ് എന്താണ്? ആ പ്രേമത്തിലേക്കാണ് പോണത് നമ്മള്. മനസ്സിലായേ? ആ പ്രേമ കൈമാറ്റാണ് അവിടെ നടക്കുന്നത്. നമ്മൾ ആ തലത്തിലേക്ക് നമ്മൾ ഉയരണം. നമുക്കത് ഉയരാത്ത കാരണം കൊണ്ട് നമുക്കതൊരു എന്താ പറയാ കഷ്ടം, അല്ലെങ്കിൽ നമ്മളൊരു അനുഷ്ഠാനം എന്നുള്ള രീതിയിൽ ചെയ്തു പോകും. അനുഷ്ഠാനത്തിന് അതിന്റെ അത്രയും വാല്യൂ ഉണ്ട് അതിന് അല്ലെ. ഭഗവാന്റെ പാദങ്ങൾ നമ്മൾ പിടിക്കണ പോലെ തന്നെ ഭഗവാന്റെ പാദങ്ങൾ എന്താണ്? നമ്മളെ പാപകർമ്മങ്ങൾ ശുദ്ധീകരിക്കും. ഇപ്പൊ പറഞ്ഞ പോലെ ഭസ്മീരിച്ച് കളയും നമ്മുടെ പാപകർമ്മം. മനസ്സിലായി? അതിന് ഗംഗാനദിയിൽ കുഴിക്കുമ്പോൾ എന്താണ് ഈ പാപം ഗംഗാനദി ഏറ്റെടുക്കും അല്ലെ. ഗംഗാനദിയുടെ പാപം എവിടുന്നാ പോണത്? ഭഗവാന്റെ കാലിൽ നിന്ന് വരും. ഭഗവാൻ ടച്ച് ചെയ്ത കാരണം കൊണ്ട് ഗംഗയുടെ പാപം മാറിപ്പോവാണ്. അതുപോലെ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഭഗവാന്റെ പാദങ്ങൾ പിടിക്കുമ്പോൾ നമ്മളെ പാപങ്ങൾ മാറാണ്. നമ്മൾ ആരെങ്കിലും കാല് പിടിച്ചാല് നമ്മളെ പാപം അവര് കൊണ്ടുപോകും. നമ്മളെ കാല് പിടിച്ചു കഴിഞ്ഞാല് അവരെ പാപം നമ്മളെടുക്കും. ഇതാണ് അതിന്റെ ജനറൽ ആയിട്ടുള്ള കാര്യം. അതാണ്. പിന്നെ അത് ആചാര്യന്മാര് അവരെ കാല് പിടിക്കാൻ സമ്മതിപ്പിക്കില്ല. അത് വേറെ ലെവല്. അവര് നമ്മളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവരെന്ന് പറഞ്ഞപ്പോ നമ്മൾ എന്താണ്? ദാസ. എന്റെ കാല് പിടിക്കേണ്ട, ഞാൻ അതിന്റെ ആ പാപം ഏറ്റെടുക്കേണ്ട ആ ലെവലും കൂടി എനിക്കില്ല. ഞാൻ അതിനേലും പാപിയാണ്. മനസ്സിലായി? അവര് ചിന്താഗതി അത് അടുത്ത ലെവല്. മനസ്സിലായി? ഇത് അവരൊക്കെയാണ് ഭക്തന്മാര്. മനസ്സിലായ? അത്രയും പാപി. അവര് പറയാ അങ്ങനെയാണ്. ബില്ലമംഗല ഠാക്കൂറൊക്കെ കറക്റ്റ് അങ്ങനെയാണ് പറഞ്ഞത്. ഇത്രയും ഞാൻ എന്തൊക്കെ പാപങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ തന്നെ ഇതിൽ പറയുന്നത് എന്താണ്? ഇത്രയും വലിയൊരു ഭക്തനാണ് പറയുന്നത് എന്റെ പൂർവ്വകർമ്മ ഫലങ്ങൾ നിന്ന് മോചിപ്പിച്ചാലും. മനസ്സിലായി? അതാണ് അവരെ തലം. അപ്പൊ അങ്ങനെ പല സ്റ്റെപ്പുകൾ ഉണ്ടെന്ന് പറയാണ് നമ്മൾ. ഓക്കെ. അപ്പൊ ആത്മാർപ്പണം ചെയ്ത ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാന് ചുട്ടരിച്ചു കളയാൻ കഴിയുന്നത് കൊണ്ട് അഗ്നി എന്ന് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നു. ഭഗവാൻ അഗ്നി കൊണ്ട് അങ്ങനെ പറയാൻ കാരണം അതാണ്. ബ്രഹ്മജ്യോതി അദ്ദേഹത്തിന്റെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിക്കുന്ന പ്രകാശപൂരമാണ്. ആവരണം ചെയ്തതിന് കണ്ണഞ്ചിക്കുന്ന പ്രകാശപൂരമാണ്. അത് നമുക്കറിയാം. ഇപ്പൊ നമ്മൾ പഠിച്ചാണ് അല്ലെ. ഭഗവാന്റെ ബ്രഹ്മജ്യോതിസാണ് ഭഗവാന്റെ ചുറ്റുള്ളത്. ആത്മസാക്ഷാത്കാരത്തിന് പരിശ്രമത്തിൽ ബലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാണ്ഡം ഏറ്റവും താഴ്ന്ന പടിയാണ്. അത് നമ്മ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വേദങ്ങളെ ജനറൽ ആയിട്ട് 3ആയിട്ട് തിരിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഭഗവത്ഗീതയിലെ എന്ത് പറയുന്നത്? ഏതൊക്കെ ഇതാണ് പറഞ്ഞത്? ഒന്ന് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം അല്ലെ. യോഗം ഭഗവത്ഗീതനെ ജനറൽ ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കും. അതേപോലെ തന്നെ വേദത്തിനെ ജനറൽ ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ് കർമ്മകാണ്ഡം, ജ്ഞാനകാണ്ഡം, ഉപാസനകാണ്ഡം. കർമ്മകാണ്ഡത്തിലാണ് പറഞ്ഞില്ല നിങ്ങളോട്? അത് പറഞ്ഞില്ല. അത്
അപ്പൊ കർമ്മകാണ്ഡാണ് എന്താണ് ദേവപൂജ്യം, ഭൗതിക കാര്യങ്ങൾക്കുള്ള സുഖ സൗകര്യങ്ങളും ഇതൊക്കെ അതിലാണ് വരുന്നത്. അപ്പൊ അതാണ് അത് ഏറ്റവും താഴ്ന്ന പദമാണെന്ന് പറഞ്ഞത്. അതാണ് കർമ്മകാണ്ഡം ഏറ്റവും താഴ്ന്ന ഒന്നാണ്. പരമാത്മാവ് യഥാർത്ഥമായ അഥവാ ആത്യന്തിക ഭാഗം സർവേശക്തമാണ്. പരമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനാണ് എന്ന് പറയുന്നു. വേദത്തിൽ വിധിച്ചിട്ടുള്ള രീതിയിൽ അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ തന്നെ ആ കർമ്മ സാധകന്റെ താല്പര്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്ന വികർമ്മമായി തീരുന്നു. വികർമ്മം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അകർമ്മം, വികർമ്മം, കർമ്മം. കർമ്മാണ് എന്നാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ ചെയ്യാം. അതിന് വ്യതിചലിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം? അത് ചിലപ്പോൾ വികർമ്മമായി തീരാം. അപ്പൊ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് അതാണ് ഉദ്ദേശിക്കുന്നത്. ആത്മസാക്ഷാത്കാരം മനുഷ്യാകാരത്തിൽ മാത്രമേ നേടാൻ മറ്റു രൂപങ്ങളിൽ ഇരുന്നു കൊണ്ട് സാധ്യമല്ല. നമുക്ക് ഈ ഒരു ജന്മം വളരെ അപൂർവമായിട്ടുള്ള ഒരു ജന്മത്തിൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരം നമ്മൾ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാനേ കഴിയുള്ളൂ. അതിന് പറഞ്ഞ ഒരു മൃഗം, അതിന് മരണഭയമല്ല ഉള്ളത്. നമുക്ക് മരണഭയം ഉണ്ട്, അവർക്ക് മരണം എന്താണെന്ന് അറിയാത്തവർക്ക് എങ്ങനെ മരണഭയം ഉണ്ടാവും? അതാണ് പറഞ്ഞത്. നമുക്കാണ് ഇതുള്ളത്, നമുക്ക് ആ വിവേചന ശക്തി ഉണ്ട്. അത് കാരണം കൊണ്ടാണ് നമുക്ക് മാത്രമേ ആത്മസാക്ഷാത്കാരം നേടാൻ കഴിയൂ എന്ന് പറഞ്ഞു. മറ്റൊരു രൂപത്തിലിരുന്നു കൊണ്ട് അതിന് സാധ്യമില്ല. 84 ലക്ഷം ജീവികളിൽ വെച്ച് സംസ്കാരം കൊണ്ട് ധന്യമായ മനുഷ്യ ജീവിതത്തിന് മാത്രമേ നിരസിതമായ ആത്മജ്ഞാനത്തിന് അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. നമുക്ക് മാത്രമേ, മനുഷ്യർക്ക് മാത്രമേ എന്താ പറയുന്നത്, ഈ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ആത്മസാക്ഷാത്കാരം ലഭിക്കാനുള്ള ശരീരം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മളെ ശരീരം മാത്രമാണ് അങ്ങനെ ചിന്തിക്കാനേ കഴിയുള്ളൂ. മറ്റുള്ള ജീവജാലങ്ങൾക്ക് അത് ചിന്തിക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. അത് തന്നെ നമ്മൾ പരിശുദ്ധീകരിക്കണം. 64 സംസ്കാരങ്ങൾ, അതിൽ തന്നെ 16 സംസ്കാരം, ഇതൊക്കെ സംസ്കരിക്കണം, ക്ലീൻ ചെയ്യാണ്, പരിശുദ്ധീകരിക്കണം. നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? സംസ്കരിക്കുക, ക്ലീനിങ് ആണ് നടക്കുന്നത്. നമ്മൾ പരിശുദ്ധീകരിച്ച് മുന്നിൽ, അതിനു വേണ്ടിയാണ് സംസ്കാര കർമ്മങ്ങൾ. ഇപ്പൊ ഒരു വിവാഹമാണെങ്കിലും ഒരു ജാതകർമ്മമാണെങ്കിലും അതിനൊക്കെ അനുഷ്ഠാനങ്ങളും കർമ്മം. ഇത് ഭൗതികതയല്ല, നമുക്ക് ഇതിന്റെ അപ്പുറത്ത് ഒരു ആത്മീയ ബോധം ഉണ്ടാവണം എന്ന് വിചാരിച്ച് നമ്മളെ കൊണ്ടുപോകണത്. നമ്മൾ പറഞ്ഞ പോലെ നമ്മളെ ചതുരാശ്രമങ്ങളും ചതുർവർണ്ണങ്ങളും അല്ലെ പറയുന്ന കാര്യങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, ക്ഷമ, സാരല്യം, സമ്പൂർണ്ണ ജ്ഞാനം, ഈശ്വരന് സമ്പൂർണമായ വിശ്വാസം എന്നിവയെല്ലാം ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണമാണ്. ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ 9 ഗുണങ്ങൾ വേണം. ആ 9 ഗുണങ്ങൾ ഭഗവതിയിൽ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ 9 ഗുണമുള്ളവനെ ബ്രാഹ്മണൻ എന്ന് പറയുള്ളൂ. ബ്രാഹ്മണിൽ നിന്നാണ്, സാത്വിഗുണത്തിൽ നിന്ന് വേണം നമുക്ക് അടുത്ത വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തണമെങ്കിൽ. അത് ഞാൻ പറഞ്ഞത്, നമ്മൾ രജോ തമോ ഗുണത്തിൽ നിന്ന് നമ്മളൊക്കെ എവിടേക്ക് എത്തണം? ബ്രാഹ്മണ ഗുണത്തിലേക്ക് അല്ലെങ്കിൽ സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ എത്തണം. ഈ സാത്വിക ഗുണം അല്ലെങ്കിൽ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ഈ 9 ഗുണങ്ങൾ നമ്മൾക്കിൽ വരുന്ന പറയുന്നത്. സത്യം, അതാണ് സത്യം. അവര് സത്യമേ പറയുള്ളൂ, അവര് പറഞ്ഞത് സത്യമായി തീരുകയും ചെയ്യും. ആ ലെവലിലെത്തും. അതാണ് ആര് പറഞ്ഞത്? ഭഗവാൻ തൂണിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണ്, പിന്നെ അതിന് മാറ്റാൻ പറ്റില്ല. തൂണിൽ നിന്ന് വരും ഭഗവാൻ. അതാണ് അവരുടെ പ്രത്യേകത. അതാണ് ബ്രാഹ്മണർ. അതാണ് ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ ചെറിയ പവറല്ല. തന്റെ ഉദാത്തമായ ഭൗതിക പ്രകൃതിയിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നതിന് ബ്രാഹ്മണനായി തീരാതിനുള്ള സാധ്യത ഉളവാക്കുന്നു. നമുക്ക് വെറുതെ ഞാൻ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു അല്ലെങ്കിൽ ഞാൻ ഉന്നത കുലത്തിൽ ജനിച്ചു എന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്താണ്? നമ്മൾ അത് വളർത്തിയെടുക്കണം. ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു ബ്രാഹ്മണന്റെ പുത്രൻ ബ്രാഹ്മണനാവാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, ഒരു ഡോക്ടറിന്റെ മകൻ ഡോക്ടർ ആവാനുള്ള സാധ്യത കാര്യങ്ങൾ കുറെ പറഞ്ഞു കൊടുക്കാൻ അറിവുണ്ട് അല്ലെ? അപ്പൊ എന്താണ് ഡോക്ടർ ആവാനുള്ള സാധ്യത? അതേപോലെ തന്നെ ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണനാവാനുള്ള സാധ്യതയുണ്ട്. ആവണമെന്നില്ല, പക്ഷെ സാധ്യത കൂടുതലാണ്. പരിശ്രമിച്ചാൽ പെട്ടെന്ന് അവൻ അതിലേക്ക് എത്തും. സുഖദേവ ഗോസ്വാമി അല്ലെ, വ്യാസദേവന്റെ മകനായ സുഖദേവ ഗോസ്വാമി പെട്ടെന്ന് ആ അവസ്ഥയിലേക്ക് വന്നു. പക്ഷെ വ്യാസദേവനോ നേരെ തിരിച്ചാണ് അല്ലെ? വ്യാസദേവന്റെ കുല എവിടെ നിന്നാ വരുന്നത്? സത്യവതിന്ന് അല്ലെ? മുഖ്വസ്ത്രീ എന്നാ വരുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ എന്നിട്ട് ലാസ്റ്റ് അവിടെ എത്തണം, ആ കാര്യങ്ങൾ പഠിക്കണം. പഠിക്കാത്തിടത്തോളം വരുമ്പോൾ എത്തൂല. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായി തീരാനുള്ള അവസരം ലഭിക്കുന്നത് പോലെ ചാൻസ് ഉണ്ട്. അത്തരം പൈതൃകം കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ യോഗ്യത നേടാൻ അയാൾ സ്വയം സമ്പാദിക്കുക തന്നെ വേണം. കുറച്ച് നമ്മൾ വർക്ക് ചെയ്യണം. അതാണ് സ്വയം സമ്പാദിക്കുക എന്ന് പറയുന്നത്. തന്റെ ബ്രാഹ്മണ ജന്മത്തെക്കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരാനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പന്താവിൽ നിന്ന് അധപ്പതിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ ബ്രാഹ്മണനായി, എന്റെ കുലം ഇതാണ് എന്ന് വിചാരിച്ച് അഹങ്കരിച്ചു കഴിഞ്ഞാൽ
അതിനൊരു കാര്യങ്ങളും ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അവൻ എന്താണ്? അവൻ താഴത്തേക്ക് പോകും, അവൻ അധപ്പതിക്കുക തന്നെ ചെയ്യും. അവൻ മനുഷ്യജീവിയായി പിറന്നതിന്റെ ലക്ഷ്യം അങ്ങനെ പരാജയപ്പെടും. അതിനൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് ഭാഗവതത്തിൽ തന്നെയാണ്. ആരാണ് ദ്രോണാചാര്യന്റെ മകൻ. ദ്രോണാചാര്യന്റെ മകൻ ആരാണ്? അശ്വത്ഥമാവ്. അശ്വത്ഥമാവ് ചെയ്തത് ബ്രാഹ്മണർക്ക് പറ്റിയ കാര്യങ്ങളല്ല അല്ലെ? എല്ലാവരെയും വധിക്കുന്ന കാര്യങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ നമ്മള്. അപ്പൊ ബ്രാഹ്മണൻ ചെയ്ത കൃത്യമല്ലേ ചെയ്യണത്? അതെന്ന് പറഞ്ഞ ലക്ഷ്യം അങ്ങനെ പരാജയപ്പെട്ടു. ഒരു ബ്രാഹ്മണൻ തന്നെ ബ്രാഹ്മണന്റെ ഗുണങ്ങളുണ്ട്. അപ്പൊ എന്താണ്? അത് രാത്രി ഉറങ്ങിക്കൊടുക്കുന്ന വ്യക്തികളെ മുഴുവൻ വധിക്കുകയാണ് ചെയ്യുന്നത്. ആരെ സന്തോഷത്തിനുണ്ട്? ദുര്യോധനൻ പോലും സന്തോഷിച്ചില്ല. ദുര്യോധന വഴക്കാ പറയുന്നത്, നീ എന്താ ചെയ്തെന്ന് ചോദിച്ചിട്ട്. അതൊരു ബ്രാഹ്മണം എന്ന് വളരെയധികം ശ്രദ്ധിക്കും. അത് കാരണം കൊണ്ടാണ് അങ്ങനത്തെ ശിക്ഷകൾ കിട്ടാണ്. ഉറങ്ങിക്കിടക്കുന്നവര് അങ്ങനത്തെ വധിക്കുന്നവർക്ക് ശിക്ഷ കൊടുക്കണം. അപ്പോഴാണ് പിന്നെ ഭഗവാനും രണ്ടിന്റെ ഇടയിൽ വിട്ടുപോവാ. എന്ത് ചെയ്യണം? ആ ഭാഗവതത്തിൽ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട് അതൊക്കെ. ഭഗവത്ഗീതയിൽ 66, 40, 42 ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ആത്മജ്ഞാന മാർഗത്തിന്റെ വീഴ്ച പറ്റിയവരായ യോഗഭ്രഷ്ടന്മാർക്ക് ഉത്തമമായ ബ്രാഹ്മണ കുലങ്ങളിലോ ധനികരായ വൈശ്യര കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴവ് നിരുത്താൻ പിന്നെയും അവസരം ലഭിക്കുന്നു. കാരണം നമ്മൾ ഉയരുമ്പോൾ നമ്മൾ ഭഗവത് പഠിച്ചു കഴിഞ്ഞാണ് അല്ലെ? നമ്മൾ ഉയരുമ്പോൾ ചെറിയ ചെറിയ വീഴ്ചകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ജന്മത്തിൽ പരിപൂർണമായില്ലെങ്കിലും അടുത്ത ജന്മത്തിൽ അത് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്കൊരു ഗ്യാരണ്ടി തരാണ്. അതാണ് നമ്മുടെ ഭക്തിയുത സേവനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന അത്രയും ചെയ്യാം. നമ്മള് ഭൗതിക ജീവി തന്നെയാണ്, നമുക്ക് വീഴ്ചകൾ വരും, അതിനൊരു സംശയമില്ല. അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലെ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അർജുനൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിനെ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞത് അത്രയും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്. എന്താണ് ആ പറയുന്ന ശ്ലോകം? അതായത് അഭ്യാസത്ത് കൗന്ദേയ, അഭ്യാസം കൊണ്ട് അത് നടക്കും എന്നാ പറയുന്നത്. അപ്പൊ ഈ അഭ്യാസം നമ്മളത് പ്രാക്ടീസ് ചെയ്യണം. അതാണ് ഭഗവാനും പറയുന്നത്. മായമോഹിതനായ ആ അവസരങ്ങളും ഒരാൾ നഷ്ടപ്പെടുത്തുന്ന പക്ഷം സർവശക്തനായ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായി പോയത് തന്നെ. അപ്പൊ നമുക്ക് ഇത്രയും നല്ലൊരു ജീവിതം കിട്ടിയിട്ടും നമ്മൾ ഇതൊന്നും ഉപയോഗിക്കാതെ നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടതിന് തുല്യമാണ്. അതിന് ആത്മഹന്താവും. അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആത്മഹന്താവും. നിയമങ്ങളായ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളിലൂടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയ്ക്കുള്ള ഉയർച്ച തീർച്ചയായും ലഭിക്കുന്നു. അതാണ് നമ്മൾ ഉപാസന അല്ലെങ്കിൽ വൈദിക സാധന ഭക്തി ഇതൊക്കെ അതിലെ വരുന്നത്. കാരണം നമ്മളെ നിർദ്ദേശങ്ങൾ അനുസരിച്ച്, വൈദിക നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമുക്ക് നിഷ്ഠകളുണ്ട് അല്ലെ? അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. ഇതിനനുസരിച്ച് നമ്മൾ പോവാം. അങ്ങനെ പോകുമ്പോൾ ആ കർമ്മങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾ കാമ്യകർമ്മങ്ങളിൽ നിന്ന് പതുക്കെ എന്താണ് അടുത്ത സെക്ഷനായ ആത്മജ്ഞാനത്തിലേക്ക്, അതാണ് നമ്മൾ കർമ്മകാണ്ഡത്തിൽ നിന്ന് അടുത്ത സെക്ഷനായിട്ടുള്ള ജ്ഞാനകാണ്ഡത്തിൽ നിന്ന് പിന്നെ ഉപാസന കാണ്ഡത്തിലേക്ക്, ഭക്തിയിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ കർമ്മകാണ്ഡത്തിൽ മാത്രം നിൽക്കാൻ പാടില്ല എന്നാണ് ചുരുക്കി പറയുന്നത്. അപ്പൊ ആത്മജ്ഞാനത്തിന്റെ മേഖലയ്ക്ക് ഉയർച്ച തീർച്ചയായിട്ടും ലഭിക്കും നമ്മൾ അനുഷ്ഠാനങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഉപാസനകൾ അല്ലെങ്കിൽ സാധനകൾ ചെയ്തു പോയി കഴിഞ്ഞാൽ. വളരെ വളരെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തിയ ഒരാൾ ഈശ്വരനെങ്കിൽ സർവാത്മനം ചെയ്യുന്നത് കൂടി അയാൾ പൂർണ്ണതയെ തീരും. അപ്പൊ ജന്മങ്ങൾ ചിലപ്പോൾ വേണ്ടിവരും. നമ്മൾ ആത്മീയജ്ഞാനം കിട്ടി, പിന്നെന്താണ് അവിടെ നിന്ന് ഭക്തനായി മാറാൻ. അതായത് ഉപാസന ആദ്യം പറഞ്ഞ കർമ്മകാണ്ഡം, പിന്നെ ജ്ഞാനകാണ്ഡം, ഉപാസന. അപ്പൊ ഉപാസന കാണ്ഡത്തിലേക്ക് അല്ലെങ്കിൽ ഭക്തിയിലേക്ക് ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിൽ എത്തി ഒരാൾ ഈശ്വരങ്കൽ സർവാത്മാർപ്പണം ചെയ്യാം, ഭക്തനായി മാറാ. അപ്പോൾ അയാൾ പൂർണ്ണമായി തീരും. അതാണ് വേദം, അതാണ് വേദാന്തം, അതാണ് ഫിനിഷ്, അതാണ് പോയിന്റ്, അതാണ് ഭഗവാൻ, അതാണ് എന്താണ് ഭാഗവതം, ഇതാണ് കഥ. ഒരാൾ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നെങ്കിൽ ഭക്തി മാർഗത്തെ അവലംബിക്കുന്നതുകൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തന്നെ തരണം ചെയ്യപ്പെടുന്നു. ആരംഭത്തിൽ തന്നെ നമുക്കിതൊന്നും ചെയ്യണ്ടെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞത്. എന്നാൽ ഭക്തിമാർഗം, പരമമായ ഭഗവാനുള്ള സ്നേഹം വളർത്തിയെടുക്കുന്ന മാർഗം ഉപയോഗിക്കുകയാണെങ്കിൽ ഈ മാർഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാം. പക്ഷെ ഈ മാർഗം നമ്മളെപ്പോലുള്ളവർക്ക് ഇത് പ്രാക്ടിക്കൽ അല്ല. അതാണ് ഗുരുക്കന്മാര് നമുക്ക് പറ്റിയ മാർഗം നമ്മളോട് പറഞ്ഞു തരുന്നു. ഏത് ഭക്തിമാർഗമാണെങ്കിലും നമുക്കറിയില്ല, ജ്ഞാനമാർഗം അറിയില്ല, കർമ്മകാണ്ഡം അറിയില്ല, ഒന്നും അറിയില്ലാത്ത അവസ്ഥയും പതിതമായ ആത്മാക്കൾ. അതാണ്
ആര് പറഞ്ഞു തരുന്നത്? ചൈതന്യ മഹാപ്രഭു പറയുന്നത്. നമുക്കറിയില്ല, ഈ ലോകം അത്രയും ആയിക്കഴിഞ്ഞു. അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഈ കലിയുഗത്തിന്റെ ധർമ്മമായിട്ടുള്ള നാമജപം എല്ലാവരും ചെയ്യണം. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇന്ന് എടുക്കാല റിപ്പോർട്ട് എടുക്കാമല്ലോ മാതാജി? ഹരേഷ്ണ എടുക്കാം, കുഴപ്പമില്ല. ഇന്ന് 27 പേരുണ്ട് പ്രഭുജി. 27 പേരുണ്ട്. ഹരേഷ്ണ ഇപ്പൊ എത്രയായി നമ്മള്? എത്ര സ്ലൈഡായി? 12 സ്ലൈഡ് ആയിട്ടാ ഹരേഷ്ണ. അപ്പൊ നമുക്ക് ജസ്റ്റ് നമുക്കൊരു ഇതെടുക്കാം. നമുക്ക് മാതാജി പേര് എഴുതിയിട്ടുണ്ടോ? ഉണ്ട് പ്രഭുജി. ജസ്റ്റ് മാതാജി ഒന്ന് പേര് വിളിക്കും. അവര് ചൊല്ലുന്ന മാലയുടെ എണ്ണം ഒന്ന് പറയാം, ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഇത് നമ്മൾ റിപ്പോർട്ട് കൊടുത്തോണ്ടിരിക്കണം നമുക്ക്. ഇനി നിങ്ങൾക്ക് അടുത്തൊരു ഇത് ചെയ്യാനുണ്ട്. ഒരു മാതാജി അല്ലെങ്കിൽ പ്രഭു ആരെങ്കിലും വിളിക്കും, അതായത് മെന്റർ, ഫെസിലിറ്റേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് അമ്പലത്തിൽ നിന്ന് വിളിക്കും. അപ്പൊ നിങ്ങളെ വിളിച്ചിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഭക്തിയിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ക്ലാസ് മനസ്സിലാവുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കും. നിങ്ങൾ ഭക്തിപരമായിട്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കണം. അത് ആരെങ്കിലും ഒരാൾ വിളിക്കും കേട്ടോ. ചിലപ്പോൾ അടുത്ത ആഴ്ചയോടുകൂടി വിളി തുടങ്ങും. അപ്പൊ നമുക്ക് ക്ലാസ് മനസ്സിലാവാത്തുണ്ടെങ്കിൽ ക്ലാസ്സിനെ പറ്റി പറയാം. നമ്മുടെ ഭക്തിപരമായിട്ടുള്ള നമുക്ക് ഉയർച്ച കിട്ടേണ്ട കാര്യങ്ങൾ ഒരു മെന്റർ എന്നുള്ള രീതിയിൽ അവർ കുറെ കാലം നമ്മളെ കൂടി ഉണ്ടാവും. അങ്ങനെ ഒരു പ്ലാനിങ്. അപ്പൊ നമ്മളെ എല്ലാം അവര് കാര്യങ്ങൾ പറഞ്ഞു തരും. നമ്മളെ ബുദ്ധിമുട്ടുകൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരില്ല. നമ്മളെ കാര്യങ്ങൾ അവർ നോട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യും അമ്പലത്തിലേക്ക്. പിന്നെ അതിനനുസരിച്ചുള്ള അവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും. അതിനനുസരിച്ച് നമുക്ക് തരും. അവരൊരു മീഡിയേറ്റർ പോലെ. ഓക്കെ. ഹരേഷ്ണ. ഹരേഷ്ണ. പേര് പറഞ്ഞോളൂ. ഹരേഷ്ണ. ബാബു പ്രഭു പറഞ്ഞോ. ഞാൻ കൗണ്ടിങ് 2 ഉള്ളൂ, പക്ഷെ വേറെ 1 മണിക്കൂർ നാമം ജപിക്കുന്നുണ്ട് മാതാജി. അപ്പൊ 4 ഉണ്ടാവും. അപ്പൊ 4 മാല. 4. ഓക്കെ. ബിന്ദു മാതാജി പറഞ്ഞു അവർക്ക് പല ബുദ്ധിമുട്ടും ഉണ്ട്, അതുകൊണ്ട് തുടരാൻ പറ്റുമെന്ന് അറിയില്ല എന്നാ പ്രഭുജി പറഞ്ഞു. ശരി. ബിന്ദു മാതാജിനെ കാണാറില്ലല്ലോ കുറച്ച് ദിവസമായിട്ട്. ഇല്ല. അവരെ മകളുടെ കൈ ഒടിഞ്ഞിരിക്കുവാണ്. അതുകൊണ്ട് പിന്നെ ഈ ക്ലാസ് മാതാജിക്ക് അങ്ങ് ഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ മാതാജിനോട് ആദ്യത്തെ ലെവലോട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ. ഫസ്റ്റ് ലെവലോട്ട്. ഓക്കെ. ഇന്നലെ മാതാജിനോട് പറഞ്ഞിട്ട് കേട്ടാ. ഫസ്റ്റ് ലെവലോട്ട് ചിലപ്പോ പെട്ടെന്ന് അത് കിട്ടുന്ന വരില്ല. 1ാമത്തെ ലെവലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറയും. ഓക്കെ. അടുത്തത് ജലജ മാതാജി. ഹരേഷ്ണ ഉണ്ടല്ലോ ആള്. ജലജ മാതാജി 3 ദിവസമായിട്ട് 8 ആയിട്ടുണ്ട്. പക്ഷെ 6 മതി. കറക്റ്റ് 6. ഓക്കെ. ശരി. 6 മാല. ഓക്കെ. ജയലക്ഷ്മി മാതാജി. ജയ രവികുമാർ പോയോ? ഉണ്ടായിരുന്നല്ലോ ആള്. ഹരേഷ്ണ. ലീവ് ചെയ്തോ? ലീവ് ചെയ്യുന്ന കണ്ടു. ഓക്കെ. അപ്പൊ ജയലക്ഷ്മി മാതാജിനെ പിന്നീട് വിളിച്ചു. ഇപ്പൊ മാതാജി പെട്ടെന്ന് വിളിച്ചു പോവാ. ഞാൻ വിളിച്ചോളാം. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതിൽ മിസ് ചെയ്തവരെ പിന്നെ വിളിച്ച് ചോദിച്ചാൽ മതി. ഇപ്പൊ ഉള്ളവരെ പെട്ടെന്ന് വിളിച്ചു പോയി. കോമള മാതാജി. ഹരേ കൃഷ്ണ. ഞാനിപ്പോ പാട്ട് ക്ലാസ്സിലും ചേർന്നു പാടാൻ വേണ്ടി. മാല എത്ര പ്രാവശ്യം ജപിക്കുന്നുണ്ട് മാതാജി? 16 അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. കാലത്തും ജപിക്കും, വൈകുന്നേരവും ജപിക്കും. 16 മാല എത്തിച്ചില്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. ഇന്ദു മാതാജി. ഹരേ കൃഷ്ണ. അവരൊന്നുമില്ല. ഇന്ദു ഇല്ല. കുഴപ്പമില്ല. 4 മാതാജി 4. ഓക്കെ. ലക്ഷ്മി മാതാജി. ലക്ഷ്മി ബി കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. 6, 8, 11 ഒക്കെ ആവുന്നുണ്ട്. പല ദിവസം പല ഇത് മല ജീവിക്കുന്നുണ്ട്. എട്ട് എഴുതാം. 6 ഇട്ടുള്ളൂ. ചില അടുത്തത് ലീല മാതാജി. ഇന്നുണ്ട് ആള്. ഞാനുണ്ട്. 4 ഉള്ളൂ. 4. ഞാൻ 3-4 ദിവസവും ക്ലാസ്സിലും ഇല്ലായിരുന്നു, ആ സ്ഥലത്തില്ലായിരുന്നു. ഹരേ കൃഷ്ണ.
പ്രസന്നകുമാരി മാതാജി അവര് 16 എത്തിയവരാണ്. ഓക്കെ, 16 എത്തിയവരെ വിട്ടിരിക്കും, നമുക്കറിയാം. ആ, 16. ആ. നിഷ മാതാജി 10. ഓക്കെ. രാധാ മാതാജി മാതാജി ഞാൻ 8 ഉണ്ടായിരുന്നു, പക്ഷെ അസുഖം വന്നപ്പോ അതിന്റെ ഇടയ്ക്ക് ബ്രേക്ക് ചെയ്ത് പറ്റാത്ത കുറച്ച് ദിവസം ജപിക്കാൻ പറ്റാതായി പോയിട്ടുണ്ട്. അതെന്ത് ചെയ്യുന്ന അറിയില്ല. കുഴപ്പമില്ല, ഇനി എന്താ സ്റ്റാർട്ട് പ്രഭു? ചെയ്യും. 8 എഴുതും. 8 ചെയ്യാൻ പറ്റുമല്ലോ എന്തായാലും, നല്ല ചെല്ലാറുണ്ട്. ഓക്കെ, 8 എഴുതും. രാജി മാതാജി 16 രാജി തുളസീദാസ്. ഹരേ കൃഷ്ണ. രമണി മാതാജി ഹരേ കൃഷ്ണ. കഴിഞ്ഞോണം 3 ഇന്നില്ലേ? 4 മാല എന്നായിരുന്നു അന്ന് എന്നോട് പറഞ്ഞു. രമേശ് പ്രഭു ഹരേ കൃഷ്ണ. ഉണ്ടായിരുന്നല്ലോ 8. മാതാജി 8 മാല. രത്നകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഞാന് 6 8. രശ്മി മാതാജി 4. ഓക്കെ. രമ എസ് മേനോൻ മാതാജി ഹരേ കൃഷ്ണ. ഉണ്ടായിരുന്നല്ലോ ആള്, ഇന്നലേക്ക് ഉണ്ടായിരുന്നല്ലോ. ചില ദിവസം മാത്രം 12. ഹരേ കൃഷ്ണ. 10 എഴുതിയാ മതി. 10. ഓക്കെ. അടുത്ത് രമ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 4. ഓക്കെ. രമണി മാതാജി 2 പേരുണ്ട് അങ്ങനെ. കഴിഞ്ഞ മണിയും തന്നിട്ട് 3 പറഞ്ഞു. ശോഭന മാതാജി അവര് പോയല്ലോ. പിന്നെ ശോഭ സതീഷ് മാതാജി 7. 4, 5 ചിലപ്പോ 6. ഭഗവാൻ ഒരു ഇത് കൊടുക്കും, ഉറപ്പ് കൊടുക്കും. 6. ഓക്കെ. ശ്രുതി ശാലു മാതാജി 16. ഓക്കെ. കഴിഞ്ഞ 16 ആണുള്ളത്. സിബി പി എസ് മാതാജി 12. 12. ഞാൻ 8, 10. സ്മിത കോരത്ത് 4. സ്മിത ടി ആർ മാതാജി 4. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലീവ് ആയിക്കോ, കുഴപ്പമില്ല. കഴിഞ്ഞവര് ലീവ് ആയിക്കോ. ഷിബി സതീഷ് മാതാജി 8. സതീരത്ന മാതാജി ഹരേ കൃഷ്ണ. 6. ഹരേ കൃഷ്ണ. പിന്നെ ഉഷ സുനിൽകുമാർ മാതാജി 10 റൗണ്ട് മാതാജി. 10. പിന്നെ നമ്മളെ പുതിയ സിന്ധു മാതാജി ഉണ്ട്. ഹരേ കൃഷ്ണ. 4 ഇന്നലെ എന്നോട് പറഞ്ഞത്. ഇനി ആരെങ്കിലും പേര് പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി എന്നെ നോട്ട് ചെയ്തില്ലേ? സ്മിത കോരത്ത് 4 മാല. 4 നോട്ട് ചെയ്തു. 4 നോട്ട് ചെയ്യാൻ പറ്റൂല. 16 എത്തിയാലും നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നാളെ 16 മാല ഇല്ലാത്തവരെല്ലാവരും വീഡിയോ ഓൺ ചെയ്തിരിക്കണം. 4 മാല കൺഫേം. 4 മാല ഇല്ലാത്തവര് വീഡിയോ കൺഫേം ആണ്, ഞാൻ ചെക്ക് ചെയ്യും. 4 മാല ഇല്ലാത്തവര് വീഡിയോ മസ്റ്റ് ആണ്. അതിന്റെ അർത്ഥം ക്ലാസ് പകുതി കാണുന്നില്ല എന്നാണ് എന്റെ അർത്ഥം.
ഹരേ കൃഷ്ണ, വിഭുജി ഒരു സംശയം ചോദിച്ചോട്ടെ. ഹരേ കൃഷ്ണ, ചോദിച്ചോളൂ മാതാജി. അതായത് ഭഗവാന്റെ